അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വീഡിയോ ഗെയിം കളിച്ചുകൊണ്ട് എങ്ങനെ ബിറ്റ്കോയിൻ ഫ്രീ ആയിട്ട് നേടാമെന്നാണ്. ബിറ്റ്കോയിൻ 3 വിധത്തിൽ നേടാം. മൈനിങ് ചെയ്തുകൊണ്ട് ബിറ്റ്കോയിൻ നേടാം. അതുപോലെ തന്നെ ക്യാഷ് ഇട്ട് ബിറ്റ്കോയിൻ ട്രേഡ് ചെയ്തുകൊണ്ട് നേടാം. അതുപോലെ തന്നെ മൂന്നാമതൊരു മാർഗമാണ് ഗെയിം കളിച്ചുകൊണ്ട് ബിറ്റ്കോയിൻ നേടാം. അത് നമ്മൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോവുക. ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയതിനു ശേഷം നിങ്ങൾ ബ്ലിങ് എന്നടിച്ചു കൊടുക്കുക. BLING ബ്ലിങ് എന്നടിച്ചു കൊടുത്താൽ ബ്ലിങ് ഗെയിം വന്നിട്ടുണ്ട്. ബ്ലിങ് ഗെയിം അടിച്ചു കൊടുത്താൽ ഇതിലുള്ള ഗെയിം കംപ്ലീറ്റ് ഈ ബ്ലിങ് ഓപ്പറേഷൻ ഗെയിം ഏത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിലും അതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ക്യാഷ് കിട്ടുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് അത് ചോദിക്കും നിങ്ങളെ ഇമെയിൽ ID. ആ സമയത്ത് നിങ്ങൾ ഇമെയിൽ ID കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കണം. അങ്ങനെ അടിച്ചു കൊടുത്താൽ മാത്രമേ ആ ഇമെയിൽ ID മറ്റുള്ള ഗെയിമുമായിട്ട് ലിങ്ക് ആകത്തുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ഏത് ഗെയിം കളിച്ചാലും ഇപ്പോൾ ഏത് ഗെയിം എടുത്താലും ഏത് ഗെയിം നിങ്ങൾ കളിക്കുകയാണെങ്കിലും അതുമായിട്ട് നിങ്ങൾ ഇമെയിൽ ID ലിങ്ക് ചെയ്തുകൊണ്ട് ഇതിലുള്ള ബാലൻസ് കോയിൻ അതിലേക്ക് വരും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഇമെയിൽ ID കറക്റ്റായിട്ട് ഗൂഗിളുമായിട്ട് ലിങ്ക് ചെയ്ത ഇമെയിൽ ID ആയിരിക്കണം നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അതിന് വെരിഫിക്കേഷൻ ഗൂഗിൾ തന്നെ ചോദിക്കുന്നത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ആകുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് ആ കോയിന് ഏത് കളി കളിക്കുമ്പോൾ ഇതിൽ ഒരുപാട് തരം കളികളുണ്ട്. അതിലെ കളികളാണ്. ഈ കളികളൊക്കെ കളിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ അഡ്രസ്സിൽ ഈ ഒരു അക്കൗണ്ടുകൾ വരികയാണ്. അത്ര മാത്രമേ ഉള്ളൂ. അത് ഒരാഴ്ചയിൽ 7 ദിവസം ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഇത് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. ഓക്കെ, താങ്ക് യു. അപ്പോൾ ഇത് വിഡ്രോ ചെയ്യണമെങ്കിൽ കോയിൻബേസ് ഒരു മിനിറ്റ്, ഇത് വിഡ്രോ ചെയ്യണമെങ്കിൽ കോയിൻബേസ് അക്കൗണ്ട് വേണം. ആ കോയിൻബേസ് അക്കൗണ്ടിന്റെ റെഫറൽ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ശ്രദ്ധിക്കുക. അതുവഴി ഒന്ന് കോയിൻബേസ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, താങ്ക് യു.